Hi guys, I am Dr. Prasoon. കൂർക്കം വലിക്കുന്നത് അല്ലെങ്കിൽ സ്നോറിംഗ് ഇത് കാരണം രാവിലെ എണീക്കുമ്പോൾ ചില ആൾക്കാർക്ക് തലവേദനയായിരിക്കും. ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടില്ല. ചില ആൾക്കാർക്ക് കൂടെ ഉറങ്ങുന്നവർക്കായിരിക്കും ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഡിവോഴ്സിലെത്താറുണ്ട്. ചില ആൾക്കാർക്ക് പേടിയാവും. ചില സാഹചര്യങ്ങളിൽ ഇത് മരണം വരെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സ്നോറിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നത്. വെൽക്കം ബാക്ക് ടു ഡോഫോഡി. നമുക്ക് തുടങ്ങാം. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്തെല്ലാമെന്ന് അറിയാൻ ഇതിനു മുമ്പേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണാം. ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടൻ്റെ താഴെ കണ്ടെത്താവുന്നതാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളുടെ മസിലിൻ്റെ ടോണ് കുറയും, മസിൽസ് റിലാക്സ്ഡ് ആവും. അത് നമ്മളുടെ ബോഡിയിലുള്ള എല്ലാ മസിൽസും അങ്ങനെയാവും. നമ്മളുടെ അപ്പർ എയർവേ, അതായത് ശ്വാസം വലിച്ച് ഇറങ്ങിപ്പോകുന്ന അപ്പർ എയർവേയിലുള്ള മസിൽസും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ റിലാക്സ്ഡ് ആയത് കാരണം എയർ പോകുന്ന വഴിയിൽ ചിലപ്പോൾ വൈബ്രേഷൻസ് ഉണ്ടാവാം. ചിലപ്പോൾ രണ്ട് സൈഡും തമ്മിൽ ഒന്ന് ടച്ച് ചെയ്യാം, ഒന്ന് സ്ട്രൈക്ക് ചെയ്യാം. ഇങ്ങനെ ഉണ്ടാവുന്ന വൈബ്രേഷൻസ് ചിലപ്പോൾ മൈൽഡായിരിക്കും, ചിലപ്പോൾ കൂടി വരാം. ഇത്തരം വൈബ്രേഷൻസ് ആണ് കൂർക്കം വലി അഥവാ സ്നോറിങ്ങിൻ്റെ ബേസിക് കാരണം എന്ന് പറയുന്നത്. കൂർക്കം വലിക്കുന്നത് സാധാരണ സോഫ്റ്റ് സൗണ്ട് മുതൽ കുറച്ച് ലൗഡായിട്ടുള്ള സിവിയർ സൗണ്ട് വരെ ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ കിടക്കുന്ന ആൾക്കാർക്ക് പേടിയാവുന്ന രീതിയിൽ വരെയുള്ള സൗണ്ടും കൂർക്കം വലിക്കുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. ഇത് പക്ഷേ ഒരു റെയർ ആയിട്ടുള്ള സംഭവമല്ല. ഇത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. ഏറ്റവും കൂടുതൽ പക്ഷേ കണ്ടുവരുന്നത് പുരുഷന്മാരിലാണ്. സ്നോറിങ് മൈൽഡ് ആവാം, മോഡറേറ്റ് ആവാം, ചില സാഹചര്യങ്ങളിൽ സിവിയർ സ്നോറിങ് ആവാം. ഇനി സിവിയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം നല്ല രീതിയിൽ കിട്ടിയെന്ന് വരില്ല. ഇടയ്ക്കിടയ്ക്ക് ഉറക്കം ഞെട്ടി എണീക്കേണ്ടി വരും. സ്നോറിങ്ങിൻ്റെ ഏറ്റവും വലിയ കാരണം മൈൽഡായിട്ടുള്ള കോസസ് തന്നെയാണ്. അധികം കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ശ്വാസം വലിച്ചു പോകുന്ന ചിലപ്പോൾ മൂക്കിലുള്ള പ്രശ്നം, ചിലപ്പം തൊണ്ടയിൽ, ത്രോട്ടിൽ, അങ്ങനത്തെ അവിടെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ ചില സിവിയർ സ്നോറിങ് അത് ചിലപ്പോൾ മൈൽഡായിരിക്കില്ല. ചിലപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ പോലത്തെ സിവിയർ കണ്ടീഷനെ കൊണ്ടും സ്നോറിങ് ഉണ്ടാവാം. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ അഥവാ OSA എന്ന് പറയുന്നത് ഒരു മൈൽഡ് കണ്ടീഷനല്ല, അതൊരു സീരിയസ് കണ്ടീഷൻ തന്നെയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ കൂർക്കം വലിയും OSA കാരണമല്ല. പക്ഷേ സ്നോറിംഗ് എന്ന് പറയുന്നത് OSAൻ്റെ അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയൻ്റെ ഒരു മെയിൻ സിംറ്റമാണ്, ഒരു മെയിൻ ലക്ഷണമാണ്. OSA ഒരു സീരിയസ് കണ്ടീഷനാണെന്ന് പറയുന്നതിൻ്റെ കാരണം നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയാണ്. കൃത്യമായി ലങ്സിലേക്ക് ഓക്സിജൻ, നിങ്ങളുടെ ബ്ലഡിലേക്ക് ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥയാണ് OSA എന്ന് പറയുന്നത്. OSA കാരണം ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാവാം, ഉയർന്ന ബ്ലഡ് ഷുഗർ അഥവാ പ്രമേഹം ഉണ്ടാവാം. ഇനി അത് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ OSA കാരണം ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ഈ കാരണം കൊണ്ടാണ് സ്നോറിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരിക്കലും അതിനെ സിമ്പിളായി കാണരുത്, നിസ്സാരമായി കാണരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം. അടുത്തതായി നമുക്ക് എന്തൊക്കെയാണ് സ്നോറിങ്ങിൻ്റെ കാരണങ്ങൾ എന്ന് നോക്കാം. ആദ്യത്തെ കാരണം അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി തന്നെയാണ്. പുകവലി ഒരു കാരണമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് സ്നോറിങ്ങിൻ്റെ ചാൻസസ് കൂടും. ഞാൻ നേരത്തെ പറഞ്ഞ OSA അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ഏപ്നിയ ഒരു കാരണമാണ്. കൂർക്കം വലിക്കുന്ന എല്ലാവർക്കും OSA ഉണ്ടാവണമെന്നില്ല. പക്ഷേ സ്നോറിംഗ് ഉള്ള 20% ആൾക്കാർക്ക് ചിലപ്പം അതിൻ്റെ കാരണം OSA ആവാം. ചില പ്രത്യേകതരം മരുന്നുകൾ, അതായത് സെഡേറ്റീവ്സ്, ഉറക്കത്തിന് തരുന്ന മരുന്ന് അല്ലെങ്കിൽ ഡിപ്രസൻറ്റ് മരുന്ന്, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും സ്നോറിംഗ് ഉണ്ടാവാം. മദ്യപാനം സ്നോറിങ്ങിൻ്റെ ഒരു കാരണമാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പേ മദ്യപിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നോറിംഗ് ഉണ്ടാവാം. മൂക്കിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ചിലപ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ ദശ വളരുന്നതാവാം, ചിലപ്പോൾ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആവാം. ഈ നടുക്കുള്ള സെപ്റ്റം ഒരു ഭാഗത്തേക്ക് വളഞ്ഞു നിൽക്കുന്നതായിരിക്കാം. ചിലപ്പം നിങ്ങൾക്ക് അലർജി പ്രശ്നം കാരണം മൂക്ക് അടയുന്നതായിരിക്കാം. മൂക്ക് അടഞ്ഞു കഴിഞ്ഞാലും ഈ പറഞ്ഞ വൈബ്രേഷൻസ് കൂടുതലായിട്ടുണ്ടാവാം, നിങ്ങൾക്ക് സ്നോറിങ് ഉണ്ടാവാം. അപ്പർ എയർവേസിലുള്ള പുവർ മസിൽ ടോൺ ആണെന്നുണ്ടെങ്കിലും സ്നോറിങ്ങിന് ഒരു മെയിൻ കാരണമാണ്. ലാർജ് പാലറ്റ്, അതായത് വാ തുറന്നാൽ നമ്മളുടെ ത്രോട്ടിൻ്റെ ബാക്കിൽ കാണുന്ന അല്ലെങ്കിൽ വായുടെ മോൾ ഭാഗത്ത് ഉണ്ടാകുന്ന ടിഷ്യൂവിനാണ് പാലറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ സൈസ് കൂടുതലുള്ള ആൾക്കാർക്ക് ചെറുനാവ് അഥവാ യൂല അത് കുറച്ച് സൈസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ടും വൈബ്രേഷൻസ് ഉണ്ടായി സ്നോറിങ് ഉണ്ടാവാം. ഇനി നിങ്ങൾ ഉറങ്ങുന്ന പൊസിഷനെ കൊണ്ടും ചിലപ്പോൾ ചില ആൾക്കാർക്ക് സ്നോറിങ് ഉണ്ടാവാം. ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്
നേരെ, അതായത് പുറത്ത് കിടന്നുറങ്ങുന്ന ആൾക്കാർ, നമ്മൾ നേരെ മുകളിലേക്ക് നോക്കി കിടന്നുറങ്ങുന്ന അവരിലാണ് കൂടുതലായിട്ടും സ്നോറിങ് ഉണ്ടാവുന്നത്. ഒരു സൈഡിലേക്കോ അല്ലെങ്കിൽ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരിൽ സ്നോറിങ് കുറവായിരിക്കും. സ്നോറിങ്ങിൻ്റെ മറ്റ് കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ എഡിനോയിഡ് ഗ്രന്ഥിയിലുള്ള വീക്കമാവാം, ടോൺസിൽസിൻ്റെ വീക്കമാവാം, പ്രഗ്നൻസി സമയത്ത് സ്നോറിങ് ഉണ്ടാവാം. മറ്റ് ചിലരിൽ ഫാമിലി ഹിസ്റ്ററി ഉള്ളവർക്ക്, അതായത് ഫാമിലിയിൽ മറ്റു ആൾക്കാർക്ക് സ്നോറിങ് ഉണ്ടെങ്കിൽ ജനറ്റിക് ആയിട്ട് പോലും ചില ആൾക്കാർക്ക് സ്നോറിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് ആസ്മ അല്ലെങ്കിൽ COPD അല്ലെങ്കിൽ ശ്വാസം വലിക്കുന്നതിൻ്റെ മറ്റ് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അവർക്കും രാത്രി ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിക്കുന്ന പ്രശ്നമുണ്ടാവാം. ഇനി കൂർക്കം വലിക്കുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധികം ആൾക്കാരും ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂർക്കം വലിക്കുന്നത് നിങ്ങൾ പോലും അറിഞ്ഞു എന്ന് വരില്ല. നിങ്ങളുടെ കൂടെ ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്ന അതേ റൂമിൽ വേറെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവരായിരിക്കും ചിലപ്പം നിങ്ങൾ കൂർക്കം വലിക്കുന്നത് കേൾക്കുന്നുണ്ടാവുക, അവർക്കായിരിക്കും അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ കൂർക്കം വലിയുടെ സാധാരണമായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യത്തേന്ന് പറയുന്നത് നോയ്സി ബ്രീത്തിങ് ആണ്. രാത്രി ഉറങ്ങുന്ന സമയത്ത് ശ്വാസം വലിക്കുന്നതിനനുസരിച്ചുണ്ടാവുന്ന സൗണ്ട്. രണ്ടാമത്തത് ഉറക്കക്കുറവാണ്. മൂന്നാമത്തത് രാവിലെ എണീക്കുമ്പം ചിലപ്പോൾ തലവേദന ഉണ്ടാവാം. നാലാമത്തത് നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷീണം കൂടുതലുണ്ടാവാം, ഉറക്കം കിട്ടാത്തതുപോലെ അല്ലെങ്കിൽ ഉറക്കക്ഷീണം ഉണ്ടാവാം, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങുന്നത് പോലെ തോന്നാം. അഞ്ചാമത്തത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ വാ വരണ്ടിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ സോർ ത്രോട്ട് ഉള്ള പോലെ തോന്നാം. ആറാമത്തത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, അതായത് ശ്വാസം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുപോലെ, ഉറങ്ങുന്ന സമയത്ത് ശ്വാസം കിട്ടാതെ ചുമയുണ്ടാവുക. ലാസ്റ്റ്ലി നിങ്ങൾ ഉറക്കത്തിൻ്റെ സമയത്ത് കൂടുതലായി മൂത്രമൊഴിക്കാൻ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അതും കൂടുതലായി നിങ്ങൾക്ക് സ്നോറിങ് ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ കൂർക്കം വലിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടെത്തി ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കൂർക്കം വലി ഉണ്ടാകുന്നത് അല്ലെങ്കിൽ സ്നോറിങ്ങിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ നിങ്ങളൊരു ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ എന്തൊക്കെയാണ് പറയുക, എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുക. അതിലാദ്യം ഡോക്ടർ നിങ്ങളുടെ ഹിസ്റ്ററി എടുക്കും. നിങ്ങളുടെ സ്നോറിങ് എന്ത് ടൈപ്പാണെന്ന് അറിയാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയെന്ന് ചോദിക്കാം. ചിലപ്പോൾ ഡോക്ടർ നിങ്ങളുടെ ഫിസിക്കൽ എക്സാമിനേഷൻ ചെയ്യാം. ഡോക്ടർ നിങ്ങളോട് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിനോടും ചില ചോദ്യങ്ങൾ ചോദിച്ചേക്കാം. ഡോക്ടർ അവരെടുത്ത് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ശൈലി, നിങ്ങൾ ഉറക്കുന്ന സമയത്ത് എത്രമാത്രം കൂർക്കം വലിക്കുന്നു, എത്ര സൗണ്ടിലാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനോട് ചോദിച്ചേക്കാം. ഡോക്ടർ ഇത്തരം ചോദ്യങ്ങളിൽ നിന്നും നിങ്ങളുടെ സ്നോറിങ്ങിൻ്റെ സിവിയറിറ്റിയാണ് അസസ് ചെയ്യുന്നത്. അതിനുശേഷം ചിലപ്പോൾ ഡോക്ടർ നിങ്ങളോട് എക്സ്റേ എടുക്കാൻ, ചിലപ്പം MRI സ്കാനോ CT സ്കാനോ എടുക്കാൻ വേണമെങ്കിൽ പറഞ്ഞേക്കാം. നിങ്ങളുടെ മൂക്കിൽ അല്ലെങ്കിൽ സൈനസിൽ ശ്വാസം ഇറങ്ങിപ്പോകുന്ന അപ്പർ എയർവേ പാസേജസിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഇമേജിംഗ് ടെസ്റ്റുകൾ ഓർഡർ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഉറങ്ങുന്ന സമയം നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി, ഉറക്കത്തിൻ്റെ സ്റ്റഡി ചെയ്യാൻ ചിലപ്പോൾ നിങ്ങളോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞേക്കാം. ചിലപ്പോൾ ഒരു സ്ലീപ്പ് സെൻറ്റർ ആയിരിക്കാം. അതൊന്നുമില്ലെങ്കിൽ ചിലപ്പം നിങ്ങളുടെ വീട്ടിലെ തന്നെ നിങ്ങളെ പറഞ്ഞു വിട്ടാൽ വീട്ടിൽ നിന്ന് തന്നെ ഒരു സോംനോഗ്രാഫിക് ടെസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ആഴം, ഉറക്കത്തിൻ്റെ സ്റ്റേജസ് എന്തെല്ലാമാണ്, ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഹാർട്ട് റേറ്റ് എത്രയാണ്, എത്ര പ്രാവശ്യം നിങ്ങൾ ഒരു മിനിറ്റിൽ ശ്വാസം വലിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പല തരത്തിലുള്ള സെൻസേഴ്സ് ഉപയോഗിച്ച് മെഷർ ചെയ്യുന്ന ഒരു സ്റ്റഡിയാണ് പോളിസോംനോഗ്രഫി. ഈ ടെസ്റ്റ് ചിലപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്നും ചെയ്യാം, ചിലപ്പം ഒരു സെൻറ്ററിൽ അഡ്മിറ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യാൻ പറയുന്നത്. ഉറക്കത്തിൻ്റെ പല തരത്തിലുള്ള സ്റ്റേജസ് ഏതെല്ലാണെന്ന് വിശദീകരിക്കുന്ന മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടണിൻ്റെ താഴെ കാണാം. ഈ ടെസ്റ്റിൽ, ഈ പോളിസോംനോഗ്രഫി ടെസ്റ്റിൽ ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ രക്തത്തിലുള്ള ഓക്സിജൻ്റെ അളവും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ചിട്ടും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അത് വിരലിൽ നിന്നും വിട്ടുപോയേക്കാം. അതിൻ്റെ കോൺസ്റ്റൻറ്റ് മോണിറ്റർ ചെയ്യാൻ മറ്റൊരാൾ എണീറ്റിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പോളിസോംനോഗ്രഫിക് ടെസ്റ്റിൻ്റെ അത്രയും ക്ലാരിറ്റി, അത്രയും എളുപ്പം ആയിരിക്കില്ല ഒരു പൾസ് ഓക്സിമീറ്റർ ഉപയോഗിച്ച് നിങ്ങളുടെ രക്തത്തിലുള്ള ഓക്സിജൻ്റെ അളവ് നോക്കുന്നത്. ഇനി പൾസ് ഓക്സിമീറ്റർ എന്താണ്, അതെങ്ങനെയാണ് നിങ്ങളുടെ രക്തത്തിലുള്ള ഓക്സിജൻ്റെ അളവൊക്കെ നോക്കുന്നത്, എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാൻ ഈ ഒരു വിഷയത്തിനും കുറിച്ചും ഞാൻ ഇതിനു മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് ലൈക്ക് ബട്ടണിൻ്റെ താഴെ തന്നെ കാണാം.
ഇനി അവസാനമായി നിങ്ങളുടെ കൂർക്കം വലി, നിങ്ങളുടെ സ്നോറിങ്ങിൻ്റെ കാരണം കണ്ടുപിടിച്ചാൽ ഇനി അതിൻ്റെ ചികിത്സ എന്തൊക്കെയാണെന്നാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. ആദ്യത്തെ ചികിത്സാ ഓപ്ഷൻ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. അതായത് നിങ്ങളുടെ ജീവിതശൈലി മാറ്റുക, നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കുക, എക്സസൈസ് ചെയ്യാത്തവർ എക്സസൈസ് ചെയ്ത് തുടങ്ങുക, എക്സസ് ആയിട്ടുള്ള ഫാറ്റ് അത് കട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ടിഷ്യൂസ്, അപ്പർ എയർവേസിലുള്ള ടിഷ്യൂസിൻ്റെ സൈസ് കുറയ്ക്കാൻ സാധിക്കും, വൈബ്രേഷൻസ് കുറയ്ക്കാനും സ്നോറിങ് മാറ്റാനും സാധിക്കുന്നതാണ്. പുക വലിക്കുന്നത് ഒഴിവാക്കുക, മദ്യപിക്കുന്നവർ മദ്യം കുറയ്ക്കുക, രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ ഒരു കാരണവശാലും മദ്യപിക്കാതിരിക്കുക. നിങ്ങൾ നേരെ മുകളിലേക്ക് നോക്കി നിങ്ങളുടെ പുറത്ത് കിടന്നുറങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ പൊസിഷൻ മാറ്റി നിങ്ങളുടെ സൈഡിൽ കിടന്നുറങ്ങാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹെഡ് എൻഡ്, തലഭാഗം ഒരു 1-2 ഇഞ്ച് കുറച്ച് ഉയർത്തി വെക്കുന്ന രീതിയിലുള്ള പില്ലോസ് ഉപയോഗിക്കാം. ഇനി സൈഡിലേക്ക് കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമിഴ്ന്ന് കിടന്നുറങ്ങാം. ചില പ്രത്യേകതരം നേസൽ സ്ട്രിപ്സ് അവൈലബിൾ ആണ്. ഈ നേസൽ സ്ട്രിപ്സ് മൂക്കിൽ ഒട്ടിക്കുന്ന ചില പ്ലാസ്റ്റർ പോലത്തെ ചെറിയ സ്ട്രിപ്പുകളാണ്. ഇത് ഉപയോഗിച്ചിട്ട് മൂക്കിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ, നേസൽ ക്യാവിറ്റിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഈ ബ്ലോക്ക് മാറ്റാനും അങ്ങനെ ബ്ലോക്ക് മാറുമ്പോൾ സ്നോറിങ് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പ്രശ്നം മൂക്കിലുള്ള ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക, പോളിപ്പാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അലർജീസ് ആണെന്നുണ്ടെങ്കിൽ മൂക്കിലുള്ള കൺജഷൻ മാറ്റാൻ നിങ്ങൾക്ക് മൂക്കിൽ തുള്ളി മരുന്ന് ഒറ്റിക്കാം. നിങ്ങളുടെ ENT ഡോക്ടർ, നിങ്ങളുടെ ഡോക്ടർ തരുന്ന മരുന്നുകളെല്ലാം രാത്രി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂക്കിലുള്ള ബ്ലോക്ക് കുറയ്ക്കുക. അങ്ങനെ കുറയ്ക്കുമ്പോൾ തന്നെ സ്നോറിങ്ങിൻ്റെ പ്രശ്നം മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി ഇതൊന്നുമല്ല നിങ്ങളുടെ സ്നോറിങ്ങിൻ്റെ കാരണം, നിങ്ങളുടെ കൂർക്കം വലിയുടെ കാരണം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് എപ്നിയ അല്ലെങ്കിൽ OSA ആണെന്ന് നിങ്ങളുടെ ഡോക്ടർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ ചെയ്യാം. അതിന് ചിലപ്പോൾ നിങ്ങളുടെ ഡോക്ടർ എയർവേ മെഷീൻ ഉപയോഗിക്കാൻ പറയും. CPAP അഥവാ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ, ഇത്തരം മെഷീൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ മെഷീൻ ചെയ്യുന്നത് ഒരു മാസ്ക് നിങ്ങളുടെ മൂക്കിലും വായിലും കവർ ചെയ്യുന്ന രീതിയിൽ വെക്കും. ഈ മാസ്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ബോക്സിലേക്കാണ്. ആ ബോക്സ് കറണ്ടിലോ ബാറ്ററിയിലോ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഈ മാസ്ക് നിങ്ങൾക്ക് OSA ഉണ്ടെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയത്തും ഉപയോഗിക്കണം. ഇത് മാസ്ക് വെച്ചിട്ട് മാസ്ക് ധരിച്ചതിന് ശേഷമേ നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ മെഷീനിൽ നിന്നും കണ്ടിന്യൂസ് ആയിട്ട് പോസിറ്റീവ് പ്രഷർ ഉപയോഗിച്ച് നിങ്ങളുടെ എയർവേനെ ഫുൾ ടൈം വെന്റിലേറ്റഡ് ആക്കി നിർത്തുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്നോറിങ് ഉണ്ടാവാനുള്ള വൈബ്രേഷൻസ് കുറയ്ക്കുകയും സ്നോറിങ് ഒഴിവാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഗുഡ് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുന്ന കാര്യം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. CPAP മെഷീൻസ് പല വിലയിൽ ലഭ്യമാണ്. 18,000 മുതൽ 1.5 ലക്ഷം വരെ രൂപയുടെ ഫിലിപ്സിൻ്റെ മെഷീൻസൊക്കെ അവൈലബിൾ ആണ്. അത്തരം ഒരു മെഷീൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. ഇനി CPAP മെഷീൻ ചില ആൾക്കാർക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത്തരം ആൾക്കാർക്ക് നിങ്ങളുടെ സ്ലീപ്പ് സ്പെഷ്യലിസ്റ്റും നിങ്ങളുടെ ഡെൻറ്റിസ്റ്റും കൂടി നിങ്ങളുടെ ജോയിൽ വെക്കാൻ പറ്റുന്ന ചില പ്രത്യേകതരം ഓറൽ അപ്ലയൻസസ് തരും. ഇതും നിങ്ങളുടെ മൗത്തിൻ്റെ എയർവേ, നിങ്ങളുടെ അപ്പർ എയർവേയിലുള്ള ഒബ്സ്ട്രക്ഷൻസ് മാറ്റാനും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല വൈബ്രേഷൻസ് കുറയ്ക്കാനുമാണ് നോക്കുന്നത്. അങ്ങനെ സ്നോറിങ് കുറയ്ക്കാൻ സഹായിക്കും. ഇതും സ്ലീപ്പ് എപ്നിയൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഇനി ഇതും പറ്റാത്തവർക്ക് സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ട്, സർജറി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് എപ്നിയ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്. നിങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് എപ്നിയ അല്ലെങ്കിൽ OSAനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ സ്നോറിങ്ങിനെ കുറിച്ചായിരുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ പ്രസൂൺ. ടേക്ക് കെയർ, സ്റ്റേ ഹെൽത്തി ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. ബൈ.